ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാഗണപതേ നമ. ഓം ശ്രീ ദുർഗായേ നമോ നമ. ശ്രീമദ് ദേവി മഹാഭാഗവതം 3-ാം സ്കന്ധം 22-ാം അധ്യായം സുദർശന വിവാഹം. വ്യാസൻ പുത്രീവചസാലഭിമാനപൂർവം പോയിച്ചൊന്നു ഭൂപാലരോടാ നൃപാലൻ. പോയാലുമിപ്പോൾ ശിബിരങ്ങളിൽ ഭൂപാലേന്ദ്രരെ നാളെ വിവാഹമാവാം. ഞാൻ സൽക്കരിച്ചേകുവതൊക്കെ വാങ്ങി പ്രസന്നരായിത്തീരണമെന്നു നിങ്ങൾ. നടത്തുവൻ കാര്യമശേഷമീ മണ്ഡപത്തിലെല്ലാവരും ഒത്തുനാളെ. ഈ മണ്ഡപം തന്നിൽ വരാൻ മകൾക്കിന്നില്ലിഷ്ടമെന്തോന്നിഹ ചെയ്വതീ ഞാൻ. കാലത്തു സാന്തോക്തികളാൽ നയിപ്പൻ കൂടാരമിന്നേക്കു ഗമിച്ചുകൊള്ളിൻ. പാടില്ല വൈരം മതിമാന്നു തന്നാശ്രിതങ്ങൾ. വേണം കൃപയെൻ്റെ കുഞ്ഞിൽ. പുലർച്ചയിൽ പുത്രിയെ ഞാൻ മെരുക്കി നയിക്കുവൻ പോയിടുവിൻ യഥേഷ്ടം. വിവാഹമിച്ഛാപരമോ വ്യവസ്ഥ വെച്ചോ നടത്താം പുലരട്ടെ നാളെ. എല്ലാരുമിങ്ങൊത്തു നിനച്ചു തീരുമാനം വരുത്താം ഹിതമായ പോലെ. ഇച്ചൊന്നതെല്ലാം പരമാർത്ഥമെന്നായി നണ്ണിഗമിച്ചാർ ശിബിരത്തിൽ മന്നോർ. പുരിക്കു രക്ഷാനിരയേർപ്പെടുത്തി നടത്തി മധ്യാഹ്നിക കൃത്യമെല്ലാം. സുബാഹുവേദജ്ഞരിൽ മുഖ്യരായ പുരോഹിതന്മാരോടുമൊത്തു ചെയ്താൻ വിവാഹകാര്യം. സമയം വരുമ്പോൾ എത്തിച്ചു തത്പുത്രിയെ ഗൂഢഗേഹം. കുളിച്ചു വൈവാഹിക വേഷഭൂഷയണിഞ്ഞു നിൽക്കും വരനെത്തതാനിം. വരുത്തി ഹോമാഗ്നിയെഴും ഗൃഹത്തി അർച്ചിച്ചു വേണ്ടും വിധമാതൃപാലൻ. അർഘ്യാദികം നൽകിയിരുത്തി ഭൂപൻ വസ്ത്രദ്വയം കുണ്ഡലവും കൊടുത്താൻ. ഗോദാനവും ചെയ്തു മുറയ്ക്കു കന്യാ ദാനത്തെ ഇച്ഛിച്ചു മഹാപ്രതാപൻ. കൈക്കൊണ്ടിതെല്ലാം അവനും സഹർഷം മനോരമഖാദികളും ശമിച്ചു. കുബേരകന്യോപമയിക്കരിം കൂന്തലാൾ മഹാഭാഗ്യമിതെന്നു നണ്ണി. വസ്ത്രങ്ങളും ഭൂഷകളും കൊടുത്തു പൂജിച്ചുടൻ കൗതുകമണ്ഡപത്തിൽ. നയിച്ചു മന്ത്രീന്ദർമുദാ ഭയപ്പാടില്ലാതെ താനാവരനെത്തതാനിം. അണിഞ്ഞൊരുങ്ങിടിന രാജപുത്രിയെ പല്ലക്കിലായേറ്റി വരോപകണ്ഠം. നയിച്ചു വൈവാഹിക മണ്ഡപത്തിലാ വിധിജ്ഞമാരാം സഖിമാരുമപ്പോൾ. ഹോമാഗ്നി കൂട്ടിക്രമമായ ഹോമം കഴിച്ചതിൻ മുമ്പിൽ വിളിച്ചു നിർത്തി. പുരോഹിതൻ പ്രേമ കുതൂഹലങ്ങൾ ചേർന്നുള്ളൊരദമ്പതിമാരെയാരാൽ. ഹോമിച്ചു ലാജം വിധി പോലെ വന്നി വലത്തു വെച്ചങ്ങനെ രണ്ടുപേരും നടത്തിനാർ ഗോത്രകുലോചിതങ്ങൾ. കർമ്മങ്ങളെല്ലാം വടിവാർന്നു മുറ്റും. അശ്വങ്ങളെ പൂട്ടിയണിഞ്ഞു ശസ്ത്രജാലം നിറച്ചുള്ളിലിരുന്നൂറു തേരുകൾ. കൊടുത്തു വൈവാഹിക പാരിബർഹം സുദർശനനാദരപൂർവമാനൃപൻ. മതാന്ധരാം 125 ഗജേന്ദ്രരെ പർവ്വത ശൃംഗതുല്യരെ കൊടുത്തു ഹേമാഞ്ജിതഭൂഷ ചാർത്തി. നൃപേന്ദ്രനാരാജസുതന്നു സാദരം. നൽചന്തമോലും പിടിയാന 100
പൊൻപണ്ടമിട്ടുള്ളൊരു 100 ദാസിമാർ വിവാഹകാലത്തു വരന്നു നൽകി. ഏവം നൃപൻ പൊങ്ങിന മോദമൊത്തുടൻ ശസ്ത്രാസ്ത്രജാലം വിവിധം ധരിച്ചോരോരായിരം ഭൃത്യരെയും കൊടുത്തു. രത്നങ്ങളും വേണ്ടവിധം വിചിത്ര പട്ടാംശുകവ്രാതവുമേകി ഭൂപൻ. കൊടുത്തു രമ്യങ്ങൾ വിചിത്രിതങ്ങൾ ദീർഘങ്ങളാം തമ്പുകളും നൃപാലൻ. 2000 ചന്തമെഴുന്ന സിന്ധുഹയങ്ങളെയും പരിചോടു നൽകി. ഭാരം വഹിക്കാൻ വടിവാണ്ട 300 ഉഷ്ട്രങ്ങളെ ഭൂപതി നിശ്ചയിച്ചുതേ. നൽകിയിടിനാൻ ധാന്യരസങ്ങൾ കുത്തി നിറച്ചതാം നല്ലിരുന്നൂറു വണ്ടിയും. മനോരമാറാണിയെ യാനമിച്ചു കൈകൂപ്പി നിന്നിങ്ങനെ ചൊന്നു ഭൂപൻ. വിധേയനങ്ങേക്കിവനെന്തു വേണമിനി പറഞ്ഞിടുക രാജപുത്രി. മനോജ്ഞമാം മട്ടവളും കതിച്ചാൾ. കുലത്തിനും സ്വസ്തി നിനക്കുമുണ്ടാം. മാനിച്ചു നീ എന്നെ മകന്നു കന്യാ രത്നത്തെ അങ്ങേകുകയാൽ നൃപേന്ദ്ര. വാഴ്ത്താവതോ മേ സ്വജനത്തെ ഞാനിന്നതിന്നു വൈതാളിക പുത്രിയല്ല. സുമേരു പോലെൻ്റെ മകൻ വളർന്നു വിശിഷ്ടനാം നിന്നുടെ ചാർച്ച മൂലം. അഹോ വിചിത്രം പരമം പവിത്രം ഭവച്ചരിത്രം നിരവധ്യമത്രേ. നിൻ ശ്രേഷ്ഠയാം കന്യയെ നാടുകൂടി ഇല്ലാത്തൊരെൻ പുത്രനു നൽകിയല്ലോ. കാട്ടിൽ കിടക്കുന്ന ദരിദ്രൻ അച്ഛനില്ലാത്തവൻ കായ്കനി തിന്നു വാഴുവോൻ. സുദുർബലൻ പുത്രനു നൽകിയല്ലോ സ്വപുത്രിയെ ഭൂപരെയൊക്കെ വിട്ടു നീ. കുലംബലം വിത്തമിതൊത്തൊരാൾക്കേ കൊടുത്തിടൂ പുത്രിയെ ഏതു ഭൂപനും. കൊടുത്തിടാ രൂപഗുണങ്ങളാളും തൻ കന്യയാൾ തന്നെ ഇവൻ ഒരാളും. ബലിഷ്ഠരായ ശ്രേഷ്ഠതയാളുമീ ഭൂപതീന്ദ്രർ തൻ വൈരമഗണ്യമാക്കി. സുദർശനൻ ആത്മജയെ കൊടുത്ത നിൻ ധൈര്യമെമ്മട്ടിവൾ വാഴ്ത്തിടേണ്ടു. ഇതൊക്കെയും കേട്ടു നൃപൻ സഹർഷം കൈകൂപ്പി നിന്നേവമുരച്ചു വീണ്ടും. കൈക്കൊള്ളുകൻ വിശ്രുതമായ രാജ്യം ഞാനിങ്ങു സേനാപതിയായിരിപ്പൻ. അല്ലെങ്കിലോപാധി പരിഗ്രഹിച്ചു പുത്രാന്വിതം രാജ്യസുഖം ഭുജിക്ക. വാരാണസീവാസമൊഴിച്ചെനിക്കു മറ്റേതു നാടും വനവും രുചിക്ക. രോക്ഷാന്ധരാം ഭൂപതിമാരോടാദ്യം സാമോക്തി നോക്കാമതുപോരയെങ്കിൽ. രണ്ടുണ്ടുപായങ്ങളതും പയറ്റി തോറ്റാലൊടുക്കം രണവും നടത്താം. ജയാജയങ്ങൾക്കിഹ ഹേതു ദൈവം ജയിപ്പതോ ധർമ്മമധർമ്മമായി വരാ. അധർമ്മിമാരാകുമിവർക്കു വെറ്റി വരാ നിനയ്ക്കും പടിയേതു മട്ടിലും. സാർത്ഥം തദീയം ഹിതകാരിവാക്യം ശ്രവിച്ചവൻ നൽകിയ മാനവായ്പാൽ. ഉൾത്താർത്തെളിഞ്ഞുത്കടമോദമാർന്നു സർവാത്മനാ ചൊന്നിതു രാജ്ഞിയേവം. രാജൻ ഭവിക്കട്ടെ ശുഭം ഭവാൻ താൻ ഭരിക്ക രാജ്യം സുതരൊത്തു നിർഭയം. അയോധ്യയാം നാടതു വീണ്ടെടുത്തിങ്ങെത്തും പ്രഭാവത്തൊടുമെൻ തനൂജനും. അനുജ്ഞയിങ്ങേകുക വീടു പോകാൻ ഭവാനിയങ്ങേക്കു ശുഭം വരുത്തും. പരാമ്പയെ തന്നെ നിനച്ചിരിക്കും എനിക്കു ചിന്താലവമില്ല ഭൂപാ. അന്യോന്യമേവമമൃതോപമമായി പലേതും
തേനൂറിടും വിധമുരച്ചു കഴിച്ചു രാത്രി. പിറ്റേന്നുഷസ്സിൽ നഗരാന്തമെഴും നൃപന്മാരീ വാർത്ത കേട്ടരിശമാർന്നു കഥിച്ചിദേവം. മന്നോർകളിൽ കരസുബാഹു വിവാഹയോഗ്യനല്ലാത്ത ബാലനവൻ. ഇന്നവരക്ഷണാൽ നാം കൊന്നാ നൃപാത്മജയെയും നൃപതിക്കെഴും ശ്രീയേയും ഹരിക്ക കുറവല്ലി മടങ്ങിടേണ്ടേ. കേട്ടാലുമുച്ചതരമാം സ്ഫുടതൂര്യഘോഷം ശംഖസ്വനത്തെ വിജയിപ്പു മൃദംഗനാദം. ഗീതസ്വനം ബഹുവിധം നിഗമപ്രണാദം എല്ലാം വിളിച്ചു പറയുന്നു വിവാഹഘോഷം. നമ്മോടവൻ ചതി പറഞ്ഞു നടത്തി വേണ്ടും വണ്ണം സുദർശനനുമായി വിവാഹകർമ്മം. ചെയ്യേണ്ടതെന്തിഹ നൃപാലകർ നമ്മളെന്നു ചിന്തിച്ചുരയ്ക്കുക പരസ്പരമാശയങ്ങൾ. ഏവം നൃപാലകർ കഥിക്കുമിടയ്ക്കു കർമ്മം പൂർത്തീകരിച്ചതസുബാഹു മഹാപ്രഭാവൻ. കേൾവിപ്പെടും നിജസുഹൃജ്ജനമൊത്തു ഭൂപന്മാരോടു കാര്യമറിയിപ്പതിനായിറങ്ങി. കാശിഭൂപൻ വന്നതായി കണ്ടിടും നൃപരാരുമേ ക്രോധത്താലുരിയാടാതെ നിന്നാർ മൗനം ഭജിച്ചവർ. സുബാഹു ചെന്നു കുമ്പിട്ടു തൊഴുകൈയോടു മോദിനാർ. എഴുന്നള്ളണമെല്ലാരും ഊണിനായി രാജധാനിയിൽ. കന്യയ ഭൂപനെ തന്നെ വരിച്ചാൾ ചെയ്വതെന്തിവൻ. ക്ഷമിക്കണം മഹത്തുക്കൾ ദയാബുദ്ധികളല്ലയോ. ഈ വാക്കു കേട്ടു കോപത്തിൽ മുഴുകിച്ചൊന്നു മന്നവർ. ഞങ്ങളെല്ലാം ഊൺകഴിച്ചു പോയാലും വീട്ടിലേക്കു നീ. ബാക്കി കാര്യങ്ങൾ പോയി ചെയ്യുക നന്നായി നീ ചെയ്തതൊക്കെയും. സ്വസ്വഗേഹങ്ങളിൽ ചെന്നു ചേരട്ടെ നൃപരൊക്കെയും. അതു കേട്ടു തിരിച്ചാൻ തൻ ഗേഹം ശങ്കയൊടും നൃപൻ. എന്തു ചെയ്യില്ല നൈരാശ്യം കൊണ്ടു കോപിഷ്ടരീ നൃപർ. തീർപ്പു ചെയ്താർ നൃപാലന്മാർ കാശിഭൂപൻ തിരിക്കവേ. മാർഗം തടഞ്ഞവനെയും കൊന്നു തട്ടുക കന്യയെ. ഏതാൻ പേരോതിയവനെ കൊണ്ടെന്തുള്ളൂ നമുക്കഹോ. കൗതുകം മുഴുവൻ കണ്ടു വന്നുപോൽ പോക നല്ലു നാം. എന്നോതിയവരെല്ലാരും വഴിയിൽ ചെന്നു നിൽക്കയായി. ഗേഹത്തിൽ പോയി ചെയ്തു വേണ്ടും കാര്യമൊക്കെ സുബാഹുവും. 22-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ അംബായേ നമഃ. 23-ാം അധ്യായം ദേവീ പ്രത്യക്ഷവും യുദ്ധവും. വ്യാസൻ: പിന്നെയും കാശിഭൂപാലൻ ജാമാതാവിന്നു സാദരം 6 നാൾ വേണ്ടപോൽ രാജകീയ സത്കാരമേകിനാൻ. ഏവം വിവാഹകാര്യങ്ങളൊക്കെയും തീർത്തു പാർത്ഥിവൻ. സ്ത്രീധനം നൽകി മന്ത്രിച്ചു പിന്നെ തൻ മന്ത്രിമാരുമായി. മാർഗരോധം ചെയ്വതായി ചാരന്മാർ ചെന്നുരയ്ക്കയാൽ. വിമനസ്സായി വൻ പ്രതാപം ആളുമക്കാശിഭൂപതി. തഥാ ശശ്വരനോടോതി ധൃതനിഷ്ഠൻ സുദർശനൻ. ഞങ്ങൾക്കനുജ്ഞ തന്നാലും ശങ്കയെന്നേ ഗമിക്കുവൻ. ഭരദ്വാജർഷിതൻ പുണ്യാശ്രമത്തിൽ ചെന്നനന്തരം സാവധാനം ചിന്ത ചെയ്യാം എങ്ങു പാർക്കണമെന്നതായി. പുണ്യാത്മാവേ, നൃപന്മാരിൽ നിന്നേതും വേണ്ടതേ ഭയം. തുണയിങ്ങേകിടും നൂനം ഭവാനി ജഗദംബിക. വ്യാസൻ: ജാമാതാവിന്നഭിപ്രായം അറിഞ്ഞു നൃപസത്തമൻ.
യാത്രയാക്കി ധനത്തോടും പുറപ്പെട്ടാനവൻ ക്ഷണാൽ. വമ്പൻ പടയുമായി ചെയ്താനനുയാത്ര സുബാഹുവും. സഭാര്യനായി പുറപ്പെട്ടാൻ നിർഭയം രാജപുത്രനും. അനേകം തേർ ചൂഴവേ തൻ ഭാര്യയൊത്തു രഘുദ്വഹൻ. തേരിൽ ഗമിക്കെ കണ്ടാന ശൂരൻ ഭൂപാലർ തൻപട. അവരെ കണ്ടഹോ ചിന്താവിഷ്ടനായി കാശിഭൂപതി. വിധി പോൽ ശിവയെ താനുൾ താരിലോർത്തു കുമാരനും. ഏകാക്ഷരം കാമരാജമന്ത്രം ശ്രേഷ്ഠം ജപിക്കയാൽ. ഭയശോകാദി കൈവിട്ടു പുതുപത്നിയുമൊത്തവൻ. കോലാഹലം കൂട്ടി മഹീപാലന്മാരൊക്കെയും തഥാ. സേനയോടൊത്തെഴുന്നേറ്റാർ കന്യാർത്ഥം പോരു ചെയ്യുവാൻ. അവരെ കണ്ടു പോരിനായി തയ്യാറായി കാശിഭൂപനും. ജയേച്ചുവാം രഘുസുതൻ തടുത്തു പലമട്ടിലും. പരസ്പരം ജയേച്ചുക്കൾ സുബാഹു നൃപസേനകൾ. മുഴക്കി കുഴലും ശംഖും പെരുമ്പറകളും തഥാ. ശത്രുജിത്തും പോരടിക്കാൻ തയ്യാറായി വന്നു തക്ഷണം. സഹായിക്കാൻ യുധാജിത്തും പടയും കൊണ്ടിറങ്ങിനാൻ. ചിലരക്കാഴ്ച കാണാനായി നിന്നാർ സൈന്യസമേതരായി. മുമ്പോട്ടാഞ്ഞാൻ യുധാജിത്തു സുദർശനനു നേരിലായി. അവനൊത്തേറിനാൻ ശത്രുജിത്തും ഭ്രാതൃവധേച്ഛയാൽ. അന്യോന്യമെയ്താർ ബാണൗഘം മൂവരും ക്രോധമൂർച്ചയാൽ. കൂരമ്പിൻ നിര പെയ്തേവം ഘോരമായി തീർന്നു സങ്കരം. കാശീപതിയുമന്നേരം ബഹുസൈന്യങ്ങളൊത്തുടൻ. സഹായിക്കാനെത്തി തൻ്റെ പുത്രിതൻ മണവാളനെ. രോമാഞ്ചകാരകം ഘോര രണമേവം നടക്കവേ. പ്രാദുർഭവിച്ചാളവിടെ സിംഹവാഹിനിയായി ശിവ. നാനായുധങ്ങളും ദിവ്യാംബരവും ദിവ്യഭൂഷയും. മന്ദാരമാലയും പുണ്ട ചാരുരൂപിണി ചണ്ഡിക. അവളെ കണ്ടു ഭൂപാലരാശ്ചര്യസബ്ദരായി തഥാ. ആരിസിംഹാരൂഢയായോളെങ്ങു നിന്നിവൾ വന്നതും. ദേവിയെ കണ്ടോതി കാശീപതിയോടു സുദർശനൻ. കാൺകരാജൻ ദിവ്യരൂപയാമി സുന്ദരി ദേവിയെ. വന്നാൾ ദയാപൂർവം ഇവളെന്നെ ആശീർവദിക്കുവാൻ. നിർഭയന്മാരിൽ വെച്ചിന്നു നിർഭയൻ ഞാൻ മഹീപതേ. സുദർശനുമാ കാശിഭൂപനും നേരിലിങ്ങനെ. ആവരാനനയെ കണ്ടു കുമ്പിട്ടാർ ഭക്തിപൂർവകം. ഗർജിച്ചു സിംഹമൊന്നപ്പോൾ ഞെട്ടിപ്പേടിച്ചിതാനകൾ. കൊടുങ്കാറ്റുഗ്രമായി വീശി ഇരുളാണ്ടിതുദിക്കുകൾ. സുദർശനൻ തൻ്റെ സേനാപതിയോടോതിയിങ്ങനെ. ഭൂപാലന്മാർ കൂടി നിൽക്കുമാ വഴിക്കാശു പോക നീ. കോപിച്ചൊരി ദുഷ്ടഭൂപർ ചെയ്വതെന്തെന്നു കാൺക നാം. സാക്ഷാൽ പരാശക്തി തന്നെ വന്നു നമ്മെ തുണയ്ക്കുവാൻ. നിരാതങ്കം പോക ഭൂപാലന്മാർ നിൽക്കുന്നിടത്തിൽ നാം. സ്മരിച്ചേൻ ഞാനംബികയെ തുണയ്ക്കാനെത്തിനാളവൾ. തിരിച്ചാനാ വഴിക്കാശു സേനാനിയിതു കേൾക്കവേ. ക്രോധത്തൊടും യുധാജിത്തു ഭൂപാലന്മാരോടോതിനാൻ. പേടിച്ചു നിൽക്കയോ കൊല്ലിൻ കന്യയൊത്ത കുമാരനെ. ഉക്കേറുമീ നമ്മയെല്ലാം അവമാനിച്ചു ദുർബലൻ.
ചെറുക്കൻ നിർഭയം കന്യയെയും കൊണ്ടങ്ങു പോകയോ. എന്നോദിത്തൻ പടയൊടും ശത്രുജിത്തോടുമൊത്തുടൻ ആഞ്ഞടുത്താൻ യുധാജിത്തു പോരിനായി ക്രോധസംയുതൻ. ചെവിയോളം ഞാൻ വലിച്ചു വിൽകുലച്ചെയ്തു ദുർദമൻ. അണച്ചൂട്ടിക്കൂർത്തുമൂർത്ത സമപുംഖങ്ങളമ്പുകൾ കൊല്ലാൻ തന്നേർക്കെയ്തൊരമ്പിൻ നിരചീറിപ്പറക്കവേ മുറിച്ചു വിട്ടാനപ്പോൾ ബാണത്താല സുദർശനൻ. ഏവം നടക്കുമപ്പോർ കണ്ടേറെ കോപിച്ചു ചണ്ഡിക യുധാജിത്തിൻ നേർക്കുപ്പെയ്താൾ ബാണജാലമതിദ്രുതം. നാനാരൂപങ്ങൾ കൈക്കൊണ്ടു നാനാശസ്ത്രവുമായുടൻ ഘോരമാം സമരം ചെയ്താൾ ജഗദംബികയും തഥാ. ഹതന്മാരായുധാജിത്തും ശത്രുജിത്താം നൃപാലനും തേരിൽ നിന്നവർ വീണപ്പോളുണ്ടായി വിജയഘോഷവും. യുധാജിത്തും ശത്രുജിത്തും പോരതിൽ ചത്തു വീണതായി കണ്ടു ഭൂപാലരെല്ലാരും വിസ്മയം പൂണ്ടിതേറ്റവും. ആ രണ്ടുപേരെയും ചത്തു വീണു കണ്ടു സുബാഹുവും പ്രീതിപൂർവം വാഴ്ത്തി തീരാ ദുഃഖം തീർക്കുന്ന ദുർഗയെ. സുബാഹു: തൊഴാം ദേവി ജഗദ്ധാത്രീ കൈതൊഴാം സതതം ശിവേ. ദുർഗേ തൊഴാം ഭഗവതി കാമദേ കൈതൊഴാം തൊഴാം. തൊഴാം ശിവേ ശാന്തിരൂപേ വിദ്യേ മോക്ഷപ്രദേ തൊഴാം വിശ്വവ്യാപിനിയാമമ്മേ ലോകനാഥേ തൊഴാം തൊഴാം. ഹേ ദേവി, ഞാൻ സഗുണനെത്ര കിണഞ്ഞു ചിന്തിച്ചാലും ദുരൂഹമിഹ നിർഗുണ നിൻമഹത്വം. ഭക്താർത്തി പോക്കുമഖിലേശ്വരിയായി പ്രഭാവ സമ്പന്നയാം പരമശക്തിയെ എന്തു വാഴ്ത്താൻ. നീ ബുദ്ധിവാക്കുമതി വിദ്യ ജനത്തിനെല്ലാം. നീ സർവജീവി നിഗരത്തിനുമേകജീവൻ. വാഴ്ത്താവതോ സകല ജന്തുമനോ നിയന്ത്രിയായി സർവദാ നിഖിലരൂപിണിയായ നിന്നെ. ബ്രഹ്മാവു തൊട്ട വിബുധോത്തമർ വാഴ്ത്തിയിട്ടും കണ്ടില്ല നിൻ ഗുണഗണങ്ങളുടെ അന്തമിന്നും. നിസ്സാരജീവി ഗുണസംവൃതനജ്ഞനീ ഞാൻ പിന്നീടു നിൻ ചരിതമെങ്ങനെ വാഴ്ത്തുമമ്മേ. ഓരാതെയുള്ള സുജനങ്ങളുടെ ചേർച്ച കൂടി കാമങ്ങളേകുമതു ചിത്തവിശുദ്ധി ചേർക്കും. നിൻ ദിവ്യദർശനമിതദ്ഭുതമെൻ്റെ ജാമാതാവാമിവൻ്റെ വരവാൽ മമ സിദ്ധമായി. ബ്രഹ്മാവു വിഷ്ണു ഹരനിന്ദ്രനമർത്യർ തത്വജ്ഞന്മാർ മുനീന്ദ്രരുമനാരദമേതു കാണാൻ. കാക്ഷിപ്പതാമഹിത ദുർലഭദർശനം മേ സിദ്ധം സമാധികളൊന്നുമെന്നേ. ഞാനെങ്ങു മൂർഖമതി നിന്റെ വിലോകനം സംസാരൈകഭേഷജമനോപമമെങ്ങു ദേവി. നിൻ ഭക്തരിൽ സതതവത്സലഭാവമാർന്നോൾ നീ എന്നറിഞ്ഞിതിവനിന്നു സുരൗഖസേവ്യേ. രക്ഷിപ്പൂ നീവനെ ഇബ്ബലമേറിടുന്ന ശത്രുക്കളെ ചടിതി കൊന്നു വിപത്തിൽ നിന്നും. ഭക്താനുകമ്പയിതു മട്ടിലൊഴുക്കിടും നിൻ പുണ്യം ചരിത്രമിവനെങ്ങനെ വാഴ്ത്തുമമ്മേ.
പാലിപ്പതങ്ങൊരുവളല്ലി ചരാചരങ്ങളെല്ലാം അതോർക്കിലിതിലെന്തു വിശേഷമുള്ളൂ. ശത്രുക്കളെയും അവിടുന്നു ഹനിച്ചു സംരക്ഷിച്ചാൽ സുദർശനയും കൃപയാലിതാനും. നിന്നെ ഭജിക്കുമൊരു ഭക്തനെഴും പുകഴ്ച്ചാൽ തുദ്ദീപ്തമാക്കുവതിനായിതു ചെയ്തതാവാം. അല്ലെങ്കിലെൻ മകളെ വേൾക്കുകയാൽ ജനിച്ചൊരു പോരിലെങ്ങിനെ സുശീലനിവൻ ജയിക്കും. നീ ശക്ത ജന്മമൃതിഭീതികൾ പോക്കുവാനും പിന്നെ സ്വഭക്തഹിതമേകുകിലെന്തു ചിത്രം. വാഴ്ത്തുന്നു ഭക്തർ സഗുണാഗുണയായ പാരയായി പാപപുണ്യരഹിതാത്മികയായി നിന്നെ. ഞാൻ ധന്യനായി സുകൃതിയായി ചരിതാർത്ഥനായേൻ. നിൻ ധാന്യദർശനമിതൊന്നു ലഭിക്കമൂലം. നിൻ മന്ത്രമില്ലറിവുമില്ല ഭജിക്കുവാൻ നിൻ മാഹാത്മ്യമെങ്കിലുമിന്നറിവായി തായേ. ഏവം സ്തുതിക്കേ വദനം തെളിഞ്ഞു ശിവവല്ലഭ ചൊന്നാൾ കാശീശനോടേവം വരിക്ക നൃപതേ വരം. 23-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ.